ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതേ ഉള്ളി, അതുപോലെ തന്നെ നമ്മുടെ മല്ലിച്ചപ്പ്, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, തക്കാളി, ക്യാരറ്റ്. പിന്നെ നമുക്കൊരു പാൻ എടുക്കുക, അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളി ചെറുതായിട്ട് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തക്കാളി ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. കൈ വിടാതെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണേ. പച്ചമുളക് നമുക്ക് ആവശ്യമുള്ള എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാമേ. ഞാൻ കുറച്ചധികം മല്ലിച്ചപ്പ് തന്നെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് മസാല കാണാൻ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഇളക്കിയതിനു ശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ചിക്കൻ മസാല പൗഡർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഒക്കെ ഉണ്ടാകും. ഇനി ഞാൻ അതിലേക്ക് ചിക്കൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ വേവിച്ചെടുത്ത ചിക്കനാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരല്പം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ മുളകും പൊടി നമുക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ നേരത്തെ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പൊടികളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാൻഡ്വിച്ച് മേക്കറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സാൻഡ്വിച്ച് മേക്കറിലേക്ക് ഇതുപോലെ 2 ബ്രെഡ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് മസാല വെച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മറ്റൊരു ബ്രെഡ് കൊണ്ട് നമുക്ക് ആ മസാലയെ ഒന്ന് മൂടാം. അങ്ങനെ ഞാൻ 2 ബ്രെഡിലും മസാല നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മെഷീൻ ഗ്രീൻ കളർ ലൈറ്റ് കത്തുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഗ്രീൻ കളർ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സാൻഡ്വിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഒരുപാട് സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സാൻഡ്വിച്ച് ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. താങ്ക് യു.